വഴുതനങ്ങ വെച്ച് ചെയ്യാൻ പറ്റിയ വളരെ ടേസ്റ്റി ആയിട്ടുള്ള റെസിപ്പിയാണ് കേട്ടോ. ചോറിന് ഇത് മാത്രം മതി കഴിക്കാൻ. അപ്പോൾ നമുക്ക് എങ്ങനെ ചെയ്യുന്നത് നോക്കാം. ആദ്യം ഒരു പാനിൽ ഞാൻ 1 ടീസ്പൂൺ വെളിച്ചെണ്ണ ചേർത്തിട്ടുണ്ട്, 1 1/2 ടീസ്പൂൺ എടുത്തിട്ടുണ്ട് കേട്ടോ. അതിനകത്തോട്ട് 1/2 ടീസ്പൂൺ ചെറിയ ജീരകവും 2 പച്ചമുളകും ചേർത്തിട്ടുണ്ട്. പിന്നെ 1 വലിയ തക്കാളി എടുത്തിട്ടുണ്ട്. ചെറിയ തക്കാളി ആണെങ്കിൽ 2 എണ്ണം എടുക്കാം. അപ്പോൾ ഇനി നമുക്ക് ഇതിലേക്ക് ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതിനൊന്ന് വഴറ്റിയെടുക്കണം. ജസ്റ്റ് ഒന്ന് മിക്സായതിന് ശേഷം നമ്മൾ അടുത്ത ഇൻഗ്രീഡിയൻറ്റ് ചേർത്ത് കൊടുക്കുകയാണ്. ഞാൻ 2 വഴുതന വലിയ പീസായിട്ട് കട്ട് ചെയ്തിട്ട് ചേർത്തിട്ടുണ്ട്. അപ്പോൾ അത് ചേർത്തതിന് ശേഷം നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം. സാധാരണ നമ്മൾ വഴുതനങ്ങ വെച്ച് പല ടൈപ്പ് കറികളും ചെയ്യാറുണ്ട്, തോരനൊക്കെ വെക്കാറുണ്ട്. അപ്പോൾ ഇങ്ങനെ അധികം ആരും ട്രൈ ചെയ്തിട്ടുണ്ടാവില്ല. നല്ല രുചിയാണ് കഴിക്കാൻ. അപ്പോൾ ഞാൻ 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്തിട്ടുണ്ട്, ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്തിട്ടുണ്ട്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഉപ്പ് ചേർക്കുമ്പോൾ നമുക്ക് വഴുതനങ്ങ പെട്ടെന്ന് വഴണ്ട് കിട്ടും. അപ്പോൾ ഇനി ഞാൻ ഇതൊന്ന് അടച്ച് വെച്ചിട്ട് ഇതിനൊന്ന് വേവിക്കുന്നുണ്ട്. വഴുതനങ്ങ നല്ല പോലെ സോഫ്റ്റായിട്ട് കിട്ടണം, അപ്പോഴേക്കും തക്കാളി നന്നായിട്ട് വെന്ത് കിട്ടും. അപ്പോൾ നല്ല പോലെ ഇത് സോഫ്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇത്രയും മതി, കണ്ടില്ലേ നല്ല പോലെ പെർഫെക്റ്റായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മൾ ഇതെടുത്ത് മാറ്റിയിട്ട് മിക്സിയുടെ ജാറിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ നമുക്കിതെടുത്ത് മാറ്റാം. ആ ഒരു ചൂടാറുന്ന സമയം കൊണ്ട് നമുക്ക് ബാക്കി പണി ചെയ്യാം. അതേ പാനിൽ തന്നെ ഞാൻ വീണ്ടും 1 ടീസ്പൂൺ വെളിച്ചെണ്ണ ചേർത്തിട്ടുണ്ട്. അതിലേക്ക് 1 സവാള നീളത്തിൽ കട്ട് ചെയ്തിട്ട് ചേർത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ കുറച്ചധികം കറിവേപ്പില ചേർത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ സവാള നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ നല്ല പോലെ നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. നമ്മൾ നേരത്തെ മസാലയിൽ ഓൾറെഡി ഉപ്പ് ചേർത്താണ്. അപ്പോൾ ഇതിൽ ചേർക്കുമ്പോൾ കുറച്ചേ ചേർക്കാവുള്ളൂ. ഇവിടെ 1/2 ടീസ്പൂൺ കായപ്പൊടിയും 1/2 ടീസ്പൂൺ ഉപ്പും ചേർത്തിട്ടുണ്ട്. അപ്പോൾ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മൾ നേരത്തെ ആ ഒരു മസാല ഉണ്ടല്ലോ, അത് മിക്സിയുടെ ജാറിലേക്ക് ചേർത്തിട്ടുണ്ടായിരുന്നു. ചൂടൊക്കെ ആറിയിട്ടുണ്ട്. ഇനി ജസ്റ്റ് ഇതിനൊന്ന് പൾസ് ചെയ്തെടുക്കുക. ഒരുപാട് അരക്കണ്ട, പൾസ് ചെയ്തൊന്ന് എടുത്താൽ മതി. അപ്പോഴേക്കും തന്നെ അത്യാവശ്യം അരിഞ്ഞ് കിട്ടും. അപ്പോൾ അത് നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇത് നമ്മൾ ഓൾറെഡി ഇത് വേവിച്ചിട്ടുള്ളതാണ്. ഇനി ഇങ്ങനെ ഒരുപാട് വേവിക്കേണ്ട ആവശ്യമില്ല. നന്നായിട്ട് മിക്സായതിന് ശേഷം 1 കപ്പ് തൈര് ചേർത്ത് കൊടുക്കുക. അത്യാവശ്യം പുളിയുള്ള തൈരാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഫ്ലെയിം കുറച്ച് വെച്ചിട്ട് വേണം മിക്സ് ചെയ്യാൻ. അപ്പോൾ നന്നായിട്ട് മിക്സ് ആയിട്ടുണ്ട്. ഇതൊന്ന് ചൂടായി വരുമ്പോൾ ഇതിലേക്ക് കുറച്ച് മല്ലിയിലയും കൂടെ ചേർത്തിട്ട് നമുക്ക് ഫ്ലെയിം അങ്ങോട്ട് ഓഫ് ചെയ്യാം, തിളപ്പിച്ചെടുക്കരുത്. ഇനി ഇതിലേക്ക് നമുക്ക് കറിവേപ്പിലയും അതുപോലെ തന്നെ കടുകും കൂടെ ഒന്ന് വെളിച്ചെണ്ണയിൽ താളിച്ചിട്ട് അതും കൂടെ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് മിക്സ് ചെയ്തെടുക്കാം. വളരെ രുചിയുള്ള ഒരു അടിപൊളി കറിയാണ് ഉണ്ടാക്കി നോക്കുക. നമ്മൾ പച്ചടിയൊക്കെ കഴിക്കില്ല, ഏകദേശം ആ ഒരു ടേസ്റ്റാണ് കിട്ടുക. അപ്പോൾ റെസിപ്പി ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. അതുപോലെ തന്നെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്കിലാണ് കാണുന്നെങ്കിൽ പേജ് ഒന്ന് ഫോളോ ചെയ്യാം. മറ്റൊരു നല്ല റെസിപ്പി നമുക്ക് വീണ്ടും കാണാം. താങ്ക് യു ഫോർ വാച്ചിങ്.